ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. എല്ലാവർക്കും സുഖം തന്നെയെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമുക്ക് തുടങ്ങാം. ഇന്ന് നമ്മളൊരു ഡെസേർട്ട് ഐറ്റമായിട്ടാണ് വന്നിട്ടുള്ളത്. ബ്രെഡ് കൊണ്ടുള്ള ഒരു യമ്മി റെസിപ്പിയാണ് റൗണ്ട് ബ്രെഡ് റസ്മലായി. ഇതിന് ബ്രൗൺ ബ്രെഡോ വൈറ്റ് ബ്രെഡോ ഉപയോഗിക്കാം കേട്ടോ. ഞാനിവിടെ ഒരു 5 ബ്രെഡ് സൈഡ് കളഞ്ഞ് പിച്ചി എടുക്കുന്നുണ്ട്. അതൊന്ന് പീസാക്കിക്കോട്ടെ. നമ്മുടെ ചാനലിൽ മുൻപിട്ടിട്ടുള്ള വീഡിയോസാണിത്. ഇത് കണ്ടിട്ടില്ലെങ്കിൽ എൻ്റെ ചാനലിലൊന്ന് കയറി ചെന്ന് നോക്കണേ. ഇനി നമുക്ക് കുറച്ച് പാലൊഴിച്ച് നല്ലൊരു സോഫ്റ്റ് ഡൗ ആക്കാം. വളരെ കുറച്ച് പാൽ മതിയാവും. ഇവിടെ എനിക്ക് വെറും 4 ടേബിൾ സ്പൂൺ പാൽ മാത്രമേ വേണ്ടി വന്നുള്ളൂ. പാലൊന്ന് തിളപ്പിച്ച് ആറിയതായിരിക്കണേ. ഇനി അവസാനം 1 ടീസ്പൂൺ എണ്ണയും കൂടെ ഒഴിച്ച് ഒന്ന് കുഴച്ച് മാറ്റി വയ്ക്കാം. ഇനി ഇത് നമുക്ക് ഇതുപോലെ റൗണ്ട് ഷേപ്പ് ആക്കിയിട്ട് ഇത് അമർത്തി കൊടുത്ത് അതേസമയം എണ്ണ ചൂടാക്കാൻ വെക്കണേ. ഇനി എണ്ണ ചൂടാകുന്ന സമയത്ത് നമുക്കിതെല്ലാം ഒന്ന് ഉരുട്ടി ഇതുപോലെ ഒന്ന് അമർത്തി വയ്ക്കാം. ഇനി മീഡിയം ഫ്ലെയിമിൽ ഇത് വറുത്ത് എടുക്കാം. ഇനി ഒരു 1/2 ലിറ്റർ പാല്, അതായത് 500 ml പാല് ഒന്ന് തിളപ്പിക്കാൻ വയ്ക്കാവേ. ഈ ഒരു സമയത്ത് നമുക്ക് മിക്സിയുടെ ജാറിൽ 4-5 കശുവണ്ടി, അതായത് കാഷ്യൂ നട്ട്സ്, പിന്നെ ഒരു 5-6 ബദാം, പിന്നെ ഒരു 3-4 ഏലക്കയും, പിന്നെ ഒരു 4-5 ടേബിൾ സ്പൂൺ പഞ്ചസാരയും, അത് നിങ്ങളുടെ മധുരത്തിനനുസരിച്ച് കൂട്ടിയോ കുറയ്ക്കുകയോ ചെയ്യാം കേട്ടോ. ഏലക്കയും കൂടെ ഒന്ന് പൊടിച്ചെടുക്കാം. പാൽ ഇടയ്ക്കിടെ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. പാലൊന്ന് തിളച്ച് വരുമ്പം പൊടിച്ച് വെച്ചിരിക്കുന്ന കൂട്ടൊന്ന് ഇട്ട് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്, ഇച്ചിരി കളറിന് വേണ്ടി മാത്രം. ഇനി പാൽ തിളയ്ക്കുമ്പോൾ സ്റ്റവ് ഓഫ് ചെയ്ത് ഈ വറുത്ത് വെച്ചിരിക്കുന്ന ബ്രെഡ് റൗണ്ട്സ് ഒന്ന് ഇട്ട് കൊടുക്കാം. ഒരു 15 മിനിറ്റ് കഴിഞ്ഞ് ഒന്ന് തിരിച്ചിട്ട് കൊടുക്കണേ. ചൂടാറുന്നതിന് മുൻപ് ഇതെല്ലാം ഇട്ട് കൊടുക്കാൻ ശ്രമിക്കണേ. ഇനി ഇതൊന്ന് ഫ്രിഡ്ജിൽ വെച്ച് നമുക്കൊന്ന് തണുപ്പിച്ചിട്ട് നല്ല രസമായിട്ട് സെർവ് ചെയ്ത് കഴിക്കാം. അപ്പം കൂട്ടുകാരെ, എൻ്റെ വീഡിയോ ഇതുവരെ കണ്ട് സപ്പോർട്ട് ചെയ്തതിന് നന്ദി. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ.